ഞാൻ നിങ്ങളോട് വളരെ ഫ്രഷ് ആയിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ഓ, ഞാൻ ഇതുവരെ ഇവരോട് ചോദിച്ചിട്ടില്ല. പക്ഷെ ഞാൻ ഇതുവരെ ഇവരോട് ചോദിച്ചിട്ടില്ല. അത് എന്താ ചോദിക്കാന്ന് എനിക്ക് അറിയാനും പാടില്ല. നിങ്ങൾ അങ്ങനെ വഴക്കിടാറില്ലേ? ഓ, എന്റെ ഹാട്ടുകാലെന്നേ. ഇതിനാണല്ലോ അല്ല, സത്യമായിട്ട് നിങ്ങൾ അവന് വഴക്കിടാറില്ലേ? എന്തടി, അത് എനിക്ക് അറിയാൻ പാടില്ല. അതുകൊണ്ട് വഴക്കിടാത്തുള്ള നമുക്ക് കൊച്ചക്കായത് അല്ല. എന്നാലും ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒക്കെ വഴക്കിടണ്ടേ? അത് മാത്രമേ ഉണ്ടാവാറുള്ളൂ. ആ ഉരുളക്കി പേരിൽ മാത്രമേ ഉള്ളോ? അല്ല, നിങ്ങൾ ജീവിതത്തിൽ വഴക്കിടാറില്ലേ? ആരെങ്കിലും എത്ര ദിവസം ഇങ്ങനെ പറയണം? വഴക്കിടാത്ത വീട്ടുകാരുണ്ടോ വീണ? അല്ല, അപ്പൊ നിങ്ങൾ എത്ര ദിവസമൊക്കെ വഴക്കിട്ടിരിക്കും ചേട്ടാ? ആറേഴ് മാസം. അതെ, ഒമ്പത് മാസം. സത്യം? എന്ത് ചേട്ടാ, തള്ളി മറിക്കുമ്പോഴെങ്കിലും കൃത്യമായിട്ട് നിങ്ങള്, നിങ്ങൾക്കൊരു കാര്യം അറിയോ? അതായത് നമ്മളിന്ന് ചോദിച്ചപ്പോഴാണ് അറിയുന്നത്, ഉപ്പേരിയില് ഉപ്പേരി ഉണ്ടാക്കി ഉണ്ടാക്കി തിളച്ചു വരുമ്പോഴാണ് ഉപ്പിടേണ്ടതാണ് നമ്മൾ അറിഞ്ഞത്. അതുകൊണ്ടാണ് ചേട്ടന് വളരെ ഭംഗിയായിട്ട് ഉപ്പിടുന്നത്. പക്ഷെ ഏതായാലും പക്ഷെ ഏതായാലും പറയാതിരിക്കാൻ വയ്യ. നന്നായിട്ട് ഉണ്ടാക്കാൻ അറിയാന്ന് എനിക്ക് മനസ്സിലായിട്ട്. ഈ വീട്ടിലെ പണിയൊക്കെ എടുപ്പിക്കുന്ന ഇപ്പൊ ചേട്ടൻ കൊണ്ടാണോ? അന്ന് വന്നപ്പോ ഞാൻ അറിഞ്ഞായിരുന്നു, ഇപ്പോഴൊക്കെ തന്നെയാണ്. എല്ലാ തവണ ഇവിടെ വരുമ്പോഴേക്കും, എല്ലാ തവണ ഇവിടെ വരുമ്പോഴത്തേക്കും ഒരു പുതിയ പേര് ഉണ്ടാവും. അത് ഇന്നലെ വെച്ചപ്പോഴത്തേക്കും അങ്ങനെ ഒരാളുണ്ടായിരുന്നു. ഇവരുടെ ഉപദ്രവം സഹിക്കുകയ്യാതെ അവരിറങ്ങി പോവുകയും ചെയ്യാന്ന് തോന്നുന്നു. ഇന്ന് വന്നപ്പോഴത്തേക്കും അവര് പോയെന്ന്. ഈ ഭാഗം ഇനി ഇനി ഇതുവഴി വരുന്ന ആരെങ്കിലും ഒന്ന് ഞാൻ എടുത്തേപ്പിച്ച് പറ്റും. ആന്റി ചേട്ടാ, എന്റെ മക്കളെ വിട്ട് ഞാൻ ആന്റി പറഞ്ഞത് അങ്ങനെയാണ്. പിള്ളേരെ, നിങ്ങൾ ഒരു ദിവസം എങ്ങനെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ, ഞാൻ നാളെ രാവിലെ 6 മണിക്ക് അങ്ങ് എത്തും എന്നാണ് പറഞ്ഞത്. ആന്റിയെ പറ്റി എന്റെ ദൈവമേ, ആന്റി ഇനി ഒന്ന് വിചാരിക്കല്ലേ. സത്യമായിട്ട് ഇത്തിരി ഉപ്പ് ഇടണം എന്ന് പറഞ്ഞത് കൊണ്ട് ഉപ്പ് മുഴുവനും കൂടെ കമത്തണ്ടായിട്ട് കമത്തണ്ട മേൻ. ഇത് മതി മേൻ. ചേട്ടാ, എന്താ നീന്ത പറഞ്ഞ? എനിക്ക് എനിക്കൊരു സ്നേഹമല്ലോ. അതെന്താ? എന്റെ ഹ്യൂഗോ എന്നൊരു വാക്കൂല് അന്വേഷിച്ചില്ലല്ലോ. അയ്യോ, ഞാൻ അന്വേഷിച്ച് അപ്പഴാ അറിയുന്നത് അവരെയൊക്കെ വീട്ടിൽ നിന്ന് പുറത്താക്കിയെന്ന്. ഇവെല്ലാരും പുറത്താ താമസം. അതെന്താടാ, അമ്മാര് വളർന്നപ്പോ പുറത്താക്കിയത്? അതാണോ അവള്? കൂടുതൽ സ്ഥലം വേണ്ടേ? അതെ, ഇപ്പൊ ആകെ നമ്മളകത്തേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേക്കില്ലേ, ഈ വീടിനകത്തേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാം. അതായത് അവിടെ ചെന്ന ക്ലീൻ ചെയ്തിട്ടില്ല. ഹാപ്പി, ഒട്ടും ഹാപ്പി ഇല്ലാതെ അതിൽ കൂടെ നടക്കുന്നത്. കാരണം എന്താ വെച്ചാൽ, ഹാപ്പി ഒട്ടും ഹാപ്പി നടക്കുന്നത് എന്താ വെച്ചാൽ, അവന്റെ ഫ്രണ്ട്സിനെ. നിങ്ങൾ എന്തിനാണ് ആ പണി ചെയ്തത്? അവന്റെ ഫ്രണ്ട്സിനെയൊക്കെ വീട്ടിൽ അവനും ഹ്യൂഗോയും തമ്മിൽ പെട്ടെന്ന് ജഗട പോകെ ആണോ? അതെ, ഹാപ്പിക്ക് എന്തൊരു ധൈര്യമാണ് ഹ്യൂഗോയുടെ ജഗട ഉണ്ടാക്കാൻ പോകാനായിട്ട്. ഹ്യൂഗോയ്ക്ക് ഇപ്പൊ ലൈക്കെ മാത്രം ഇഷ്ടമുള്ളു. അതെ, അവരെ തമ്മിൽ എന്തെങ്കിലും വേറെന്തെങ്കിലും സെറ്റപ്പ് ആയോ? ഓ, തീർച്ചയായിട്ടും. അവരുടെ കല്യാണം ഇപ്പൊ കഴിഞ്ഞു. അവർക്കൊരു കൊച്ചുണ്ടായ എങ്ങനെ വിചാരിച്ചു? നിങ്ങളതിനെ വിൽക്കോ? എങ്ങനെ നിങ്ങളതിനെ വിൽക്കോ? ഇവിടെ പട്ടിയെ വിറ്റ ഒരു ഭയങ്കര ധനികരായ വീടിനടുത്ത് അറിയാതെ പറഞ്ഞു പോയല്ലോ.